നമസ്കാരം. നല്ല രുചിയുള്ള ഒരു പായസമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പായസം, മുഴുവൻ ഗോതമ്പ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് തൊലി കളഞ്ഞ ഗോതമ്പാണ്. ചില കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇനി നമുക്ക് പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ അരക്കപ്പ് ഗോതമ്പ് കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഇന്ന് പായസം തയ്യാറാക്കുന്നത്. അരക്കപ്പ് ഗോതമ്പ് 2 കപ്പ് വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിൽ 4-5 വിസിൽ വരുന്നത് വരെ നമുക്ക് ഗോതമ്പ് നന്നായി വേവിച്ചെടുക്കാം. ഈ തേങ്ങാപ്പാൽ റെഡിയാക്കുന്നതിന് വേണ്ടി 2 കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലിട്ട് 1/2 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് 1/2 പാൽ പിഴിഞ്ഞെടുക്കാം. പാൽ ഇവിടെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 1 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് 2/2 പാലും ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. 1/2 പാലും 2/2 പാലും റെഡിയായിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ 5 വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിരുന്നു. ഇനി നമുക്ക് കുക്കർ തുറന്നു നോക്കാം. ഗോതമ്പ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്യാസ് കത്തിച്ച് മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായി വരട്ടിയെടുക്കാം. ഇത് തിക്കായി വരുന്നതുവരെ ഇളക്കാം. ഇപ്പൊ നമ്മളിത് ഒരു 10 മിനിറ്റ് സമയം നന്നായി ഇളക്കി തിളപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. അതുപോലെ ഗോതമ്പിലൊക്കെ നന്നായിട്ട് മധുരം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2/2 പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഏലക്ക പൊടിച്ചെടുക്കാം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ പായസം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. 1-5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് 1/2 പാൽ ചേർക്കാം. പായസത്തിൽ വെള്ളം അല്പം കൂടുതലാണെന്ന് തോന്നാം, പക്ഷേ 1/2 പാലും ചേർത്ത് അല്പം തണുത്ത് കഴിയുമ്പോൾ ഇത് ശരിയായ കൺസിസ്റ്റൻസിയിലേക്ക് മാറും. സാധാരണയായി ഇതുപോലുള്ള ഗോതമ്പ് പായസത്തിൽ കാഷ്യൂ കിസ്മിസ് ഒന്നും വറുത്തിടാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തിടാം. ഈ സ്റ്റേജിൽ മധുരം നോക്കി ആവശ്യമാണെങ്കിൽ ശർക്കരപ്പാനി ചേർക്കാം. 2/2 പാൽ ഒഴിച്ച് 1-10 മിനിറ്റ് സമയം നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1/2 പാലും പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ചേർക്കാം. ഈ പായസം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ആകെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതാണ്. 1/2 പാലും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പായസം കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. 1/2 പാൽ ഒഴിച്ചു കഴിഞ്ഞ് സാധാരണയായി കൂടുതൽ സമയം തിളപ്പിക്കാറില്ല. ചെറുതായി തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ഇതിലിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല അടപ്രഥമൻ പോലെ തന്നെ രുചിയുള്ള ഒരു പായസമാണ് ഗോതമ്പ് പായസം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ പായസം ചെറുതായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ഇതിൽ ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പായസം തയ്യാറാക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം കുടിക്കാനും വളരെ സ്വാദാണ്. ഇപ്പോൾ പായസം റെഡിയായിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കാം. ഏകദേശം 1 മണിക്കൂറോളം പായസം നമ്മൾ തണുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്
തിക്കായി വന്നിട്ടുള്ളതായി കാണാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് ഇലയിലൊക്കെ ഒഴിച്ചു കുടിക്കാനുള്ള പാകത്തിന് തിക്കായിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഗോതമ്പ് പായസം ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് വേണം പായസം ഒഴിച്ചു വെക്കാൻ. ഗോതമ്പ് റവ ഉപയോഗിച്ച് നമ്മൾ പായസം ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഈ പായസത്തിൻ്റെ രുചിയൊന്നും അതിന് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.